ചെണ്ടകൊട്ടി തപ്പെടുത്ത് ചെണ്ടകൊട്ടി കവലകളിൽ വേല കാട്ടി കൂട്ടറുത്ത് നാട് ചുറ്റും നാടോടി ഞാൻ ഒരു നാടോടി ഞാൻ. ഞാനിൽ മേൽ കണ്ണും കെട്ടി നടക്കും ഞാൻ. കത്തുന്ന വളയത്തിൽ ചാടും ഞാൻ. 5-6 പന്തുകൾ അമ്മാനമാടും ഞാൻ. പിന്തിരിഞ്ഞ് കത്തിയേറ് നടത്തും ഞാൻ. തെരുവോരങ്ങളിൽ അപ്പനും അമ്മയും കുഞ്ഞനുജത്തിയുമായി ജാലങ്ങൾ കാട്ടി പൊരിയുന്ന വെയിലിലും ചൊരിയുന്ന മഴയിലും ഒരു പിടി അരി തേടും നാടോടി ഞാൻ. സന്ധ്യമയങ്ങിയാൽ കിട്ടുന്ന കാശിന് കള്ളു കുടിച്ചപ്പൻ വഴക്കടിക്കും. പിന്നെ അമ്മയെ തല്ലിച്ചതയ്ക്കും. ഒരു നാൾ ഞങ്ങൾ അനാഥരായി വിഷച്ചാരായം കഴിച്ചെന്നപ്പൻ മരിച്ചുപോ. അമ്മയുമെൻ പൊന്നനൂജത്തിയുമായി തെരുവുകൾ തേടി യാത്രയായി. അമ്മ ചെണ്ടക്കൊട്ടി പാടും, അനുജത്തി നൃത്തമാടും. ചാട്ടവാറ് കൊണ്ടടിച്ച് തൊലി പൊളിക്കും ഞാൻ രക്തം കാണും വരെ. കാടികളാത്തു ചിരിക്കും ഞാൻ, ഉള്ളിൽ തേങ്ങിക്കരയും. എറിയുന്ന നാണയങ്ങൾ പെറുക്കിയെടുത്ത് പൊരിയുന്ന വയറിൻ വിശപ്പടക്കും ഞങ്ങൾ വിശപ്പടക്കും. കോരിച്ചൊരിയുന്ന മഴക്കാലം വന്നു, വേലകൾ കാട്ടുവാൻ കഴിയാതെയായി. കടത്തിണ്ണയിൽ തന്നെ ചുരുണ്ടുകൂടി ഞങ്ങൾ, അനുജത്തി വിശപ്പാൽ കരയാൻ തുടങ്ങി. പിച്ചയെടുക്കാൻ പോയ കള്ളക്കൂട്ടരെന്ന് ചൊല്ലി ഞങ്ങളെ ആട്ടിയകറ്റി. എച്ചിൽ കൂനയിൽ തെരുവു നായ്ക്കളുമായി ഒരു പിടി ചോറിനായി കടിപിടി കൂടി ഞാൻ. വിശന്നങ്ങളയവി അനുജത്തിക്കൊരു നാൾ ഒരു ചോറ്റുപാത്രം കളഞ്ഞു കിട്ടി. അമ്മയുമായി വേഗം പങ്കുവയ്ക്കുവാനായി ഓടിയവൾ പോയി പാത്രം തുറന്നു. നടുക്കുന്ന ശബ്ദം, ദീനരോദനം. ഓടിയെത്തി ഞാൻ നടുങ്ങിപ്പോ. തലപൊളിഞ്ഞ് കൈകാൽ തകർന്ന് വയറ് പിളർന്നതാ അമ്മയും പെങ്ങളും. രാഷ്ട്രീയ പകപോക്കാൻ കാപാലികരാരോ പാത്രത്തിൽ വെച്ച ബോംബ് തകർത്തുവൻ ജീവിതം. ഏഴകൾ ഞങ്ങൾ, തെരുവിൻ്റെ സന്തതികൾ. ഞങ്ങൾക്കറിയില്ല ഈ ബോംബിൻ രാഷ്ട്രീയം. ഞങ്ങളെ കൊന്നാൽ ആർക്കു ലാഭം? ഞങ്ങൾ ജീവിച്ചാൽ ആർക്കു നഷ്ടം? ഒരു പിടി ചോറിനായി അലയുന്ന ഞങ്ങളും ഇവിടെ പിറന്നവരാണല്ലോ. 6 മണ്ണിൻ്റെ ജന്മിയല്ലോ ഞങ്ങൾ. 6 മണ്ണിൻ്റെ ജന്മിയല്ലോ ഞങ്ങൾ. 6 മണ്ണിൻ്റെ ജന്മിയല്ലോ.